ഓ എന്താ പറ്റേ ഒന്നും പറയല്ല അടിപൊളി അടിപൊളി എനിക്ക് നിന്നങ്ങ് അലയ്ക്കാൻ പോവാൻ തോന്നുന്നു സിനിമയാ ത്രില്ലെന്ന് വെച്ചാ നെക്സ്റ്റ് ലെവൽ പക്ഷെ അമ്പോ അടിപൊളിയാണ് എന്തായാലും കണ്ടിരിക്കാം ഗായ്സ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ സോ ഫൈനലി നമ്മളും വിക്രം കണ്ടു കഴിഞ്ഞു എന്റെ പൊന്നെ പറയാനില്ല അല്ലേ എന്ത് ാണ് നമുക്ക് പറയാനുള്ളത് ട്രെയിലർ കണ്ടിട്ട് എക്സ്പെക്ടേഷൻസിലും കൂടുതലാണ് നമുക്ക് ഡെലിവറി ഇങ്ങോട്ട് കിട്ടിയിരിക്കുന്ന മൂവിന്ന് നമ്മള് കൊറേ ഇതുണ്ടായിരുന്നത് നമ്മള് ഇങ്ങനെ ഇത്ര ഹൈപ്പ് കൊടുത്ത അവസാനം അത്ര എത്തിയില്ല അതെ കുറച്ചൊരു പേടി ഉണ്ടായിരുന്നു പക്ഷെ ദിസ് ഈസ് വർത്ത് ഇറ്റ് പ്ലീസ് ഗോ ആൻഡ് വാച്ച് ത്രൂഔട്ട് ദി മൂവി സ്റ്റാർട്ടിംഗ് മുതൽ എൻഡിംഗ് വരെ നമ്മളെ ആന്റിസിപ്പേഷൻ നമ്മൾ ഇങ്ങനെ ഇരിക്കും കണ്ടോണ്ട് എന്താ അടുത്ത സംഭവം എവിടുന്ന് തുടങ്ങണം എന്ന് ചോദിച്ചാൽ നമ്മള് ഇതിന്റെ അതായത് പുറയിൽ നിന്ന് പ്രവർത്തിച്ചവരുടെ കാര്യങ്ങളും അതുപോലെ തന്നെ മൂവിടെ ഉള്ളവരുടെ കാര്യങ്ങളും എവിടെ എല്ലാവരും സ്പെഷ്യലി ക്യാമറ വർക്ക് ആണെങ്കിലും ബിജിഎംസ് ഒക്കെ ആണെങ്കിൽ എന്ത് പൊളിയാലെ പല സീൻസിലും പല ടൈപ്പ് ബിജിഎംസ് ആണ് അതും അടിപൊളിയായിട്ട് ആക്ഷൻ സീൻസ് ഒക്കെ ആണെങ്കിലും എന്റെ പോന്നെ പറഞ്ഞാൽ അതെ ചില സീൻസ് ഒക്കെ കണ്ടു കഴിയുമ്പോ നമുക്ക് തന്നെ തോന്നുന്നു ഇതിപ്പം കെ ജി എഫ് ലെവൽ ആവുന്നുണ്ട് എഡിറ്റിംഗ് ഒക്കെ എന്തായാലും ബെസ്റ്റ് ആണ് ബെസ്റ്റിന് ബെസ്റ്റ് നമുക്ക് ചെയ്യണമെന്നില്ല പക്ഷെ ഇതിന് അതിന്റെ ഒരു സ്റ്റാൻഡ് ഉണ്ട് ഫസ്റ്റ് ഹാഫില് മൂവി തുടങ്ങുന്ന എങ്ങനെയാന്ന് വെച്ചാല് ഒരു കമലഹാസന്റെ ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ നമ്മൾ എത്തും ഈ പുള്ളിക്കാരനാണോ ആ പുള്ളിക്കാരൻ പിന്നെ ആദ്യം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ക്ലൈമാക്സ് സീൻ ആണോ നമ്മളെ കാണിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സ്ക്രീൻ ടൈം കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഫഹദിനാണ് ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫ് എന്ന് വരുന്നത് എന്താന്ന് വെച്ചാല് ഫഹദ് ഫാസിലും വിജയ് സേതുപതിയാണ് സ്കോർ ചെയ്തേക്കുന്നത് അതിനകത്ത് മെജോറിറ്റി ഫഹദ് ഫാസിലിന്റെ തന്നെയാണ് സ്കോർ ചെയ്തേക്കുന്നത് പിന്നെ വിജയ് സേതുപതി എന്ന് പറഞ്ഞപ്പോ വിജയ് സേതുപതിയുടെ ലുക്കിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല എന്റെ പൊന്നെ ആ ലുക്ക് ആ ഒരു വില്ലന്റെ ലുക്ക് ഇല്ല പോളി ആ ഒരു ചിരിയും അതൊക്കെ കാണാൻ നമുക്ക് ഇടയ്ക്ക് ഒരു അരിശം തോന്നും വിജയ് സേതുപതി അടിപൊളി ആക്ടിംഗ് കളിയാ ചേരാം അല്ലെ ചെറിയ പാട്ടുണ്ട് പക്ഷെ നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ ആക്ടിംഗ് കാണുമെന്ന് ഇഷ്ടപ്പെടും അതുപോലെ നരേനും പിന്നെ നമ്മുടെ വിനോദ് ചെമ്പനും നമ്മളെന്താ പറയാ ഇതിപ്പം വിക്രം മൂവിനെ പറ്റി പറയുവാണെങ്കിൽ നമുക്കറിയാം രണ്ട് മൂവി ആയിട്ട് റിലേറ്റബിൾ ആണ് നമ്മുടെ നമ്മളന്ന് പറഞ്ഞിരുന്നു നമ്മുടെ 1986 മൂവി അതിന്റെ സീക്വൽ ആണോന്ന് ചോദിച്ചാൽ അല്ല അതന്ന് നമ്മൾ പറഞ്ഞു ചെറിയൊരു റെഫറൻസ് ആണ് എടുത്തിരിക്കുന്നത് പിന്നെ അതല്ലാതെ മെയിൻ ആയി വെച്ചാൽ നമ്മുടെ കൈദി മൂവി ഇല്ല അതാണ് ഇതിനകത്ത് ഇച്ചൂടെ ലിങ്ക് ചെയ്യുന്നത് അപ്പൊ അത് കണ്ടിട്ട് ഇത് കാണണമെന്നാണ് നമ്മുടെ ലോകേഷ് പറഞ്ഞിരിക്കുന്നത് ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഇത് കണ്ടിട്ട് കാണാവുള്ളൂ ഇനിയിപ്പോ കണ്ടില്ലെങ്കിലും പ്രശ്നമില്ല പക്ഷെ കൊറേ സാധനങ്ങള് ലിങ്ക് ചെയ്യണമെങ്കിൽ റിലേറ്റബിൾ ചെയ്യുന്നുണ്ട് ഡയലോഗ്സ് ആയിട്ട് കുറച്ച് സീൻസ് ഒക്കെ ഉണ്ട് അതായത് ലിങ്ക് ചെയ്യാനായിട്ടുള്ള അപ്പൊ അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു ക്യൂട്ട് കൊച്ചുണ്ട് അതാണ് ഇതിനകത്ത് നമ്മളെ സോങ് കേട്ടപ്പോ തന്നെ നമുക്ക് അറിയാം അല്ലെ നമ്മൾ വിചാരിച്ചു മോനാണ് പക്ഷെ മോനല്ല ഉണ്ടായിരുന്നു ആ വിക്രമില് തുടങ്ങിയിട്ട് ഈ വിക്രമിൽ നിന്ന് അവസാനിക്കുന്ന വരെ റോഡ് അല്ലേ പിന്നെ ഇത് സെക്കൻഡ് ഹാഫ് തുടങ്ങുമ്പോ എന്റെ പൊന്നെ അത് പറയാൻ പറ്റത്തില്ല വേറെ ഒരു ലെവലിലായി മാറും എന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫ് കുറവല്ലെന്നല്ല സെക്കൻഡ് ഹാഫ് തുടങ്ങുമ്പോ വേറെ കൊറേ അവര് ഇത്രയും ബിൽഡപ്പ് കൊടുത്തു എന്നാണ് പറയുന്നത് ഇത്രയും ബിൽഡപ്പ് ചെയ്തിട്ട് ആ സീക്വൻസസ് ഒക്കെ അറേഞ്ച് ചെയ്തു അതുകൊണ്ടാണ് സെക്കൻഡ് ഹാഫില് നമ്മുടെ വിക്രമിന്റെ റിയൽ ഗോസ്റ്റ് വെളിയിലേക്ക് വരുന്ന രീതിയിൽ അത് പുൾ ഓഫ് ചെയ്ത് വന്നത് പിന്നെ അതിനകത്ത് വേറെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മള് കൊറേ എന്താ സർപ്രൈസ് എലിമെന്റ്സ് ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ എക്സ്പെക്ട് ചെയ്തിട്ട് കൊറേ കാര്യങ്ങളൊക്കെ പോയായിരുന്നു അല്ലെ അതിന്റെ കൂടെ പക്ഷെ നമ്മള് കാണാതിരിക്കുമ്പോ കൊറേ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് വരും നമ്മള് വിചാരിക്കുന്നതിൽ അപ്പുറം സർപ്രൈസസ് ആണ് അതിൽ നിന്ന് കൊറേ വാവ് മൊമെന്റ്സ് കൊറേ ഫയറി മൊമെന്റ്സ് ഉണ്ട് അതായത് നമ്മള് എന്താണോ വിചാരിക്കുന്നത് അതിന്റെ അൾട്ടിമേറ്റ്ലി നമ്മളിപ്പം ഞാൻ സത്യം പറഞ്ഞ മൂവി കാണാൻ പോകുമ്പോ എനിക്ക് ഇതുണ്ടായിരുന്നു വിക്രം ആരാന്നുള്ളത് ആദ്യം അറിയണം എന്നുള്ള രീതിയിൽ പിന്നെ നമ്മള് ആകാംക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു സൂര്യ എപ്പം വരും ആ സൂര്യയുടെ കഥാപാത്രം എന്താണെന്ന് ഈ രണ്ട് കാര്യങ്ങളും മെയിൻ ആയി നമ്മളിങ്ങനെ ഇങ്ങനെ കാത്തിരുന്ന എന്താണ് സംഭവം ആരാണ് വിക്രം ആരാണെന്ന് അറിയാനായിരുന്നു പക്ഷെ അത് ഒബ്വിയസ്ലി നമുക്കത് കാണുമ്പോ നമുക്ക് മനസ്സിലാവും പിന്നെ പക്ഷെ അതല്ലാതാണ് ഇത് കുറെ സർപ്രൈസിങ് എലിമെന്റ്സ് ഉണ്ട് അത് കാണുമ്പോൾ വേറൊരു ലെവലാകട്ടോ എന്തായാലും കാണാം നമ്മളതിന്റെ
പറയണമെന്നുണ്ട്, പക്ഷെ പറയുന്നില്ല. സ്പോയിലർ ആയി മാറും. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം കുറെ ആക്ഷൻ ഓറിയന്റഡ് മൂവി ആണോ എന്ന് ചോദിച്ചാൽ ആണ്. പക്ഷേ എന്താ പറയാ, ആക്ഷന്റെ ഒപ്പം കുറെ സർപ്രൈസും ട്വിസ്റ്റും. ഞാൻ പറയുവാണെങ്കിൽ ഒരു ലിറ്ററലി ഒരു ഒരു എന്താ പറയാ, നമ്മുടെ ഉലക നായകന് പറ്റിയൊരു കംബാക്ക് മൂവി ആയിരുന്നു ഈ മൂവി എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറയുന്നില്ല കുറെ ആക്ഷൻ സീൻസ് ആയിരുന്നു. അതായത് കുറെ, അതായത് എന്തൊക്കെ ആയുധങ്ങൾ യൂസ് ചെയ്യാമോ അതെല്ലാം അവർ യൂസ് ചെയ്തിട്ടുണ്ട്. കുറവാക്കിയിട്ടില്ല അവര്. പിന്നെ അടിപൊളിയാണ് ഒറ്റടിക്ക് നോക്കുമ്പോ നമുക്ക് അതാണ് ഓർമ്മ വരുന്നത്, പക്ഷെ അതല്ല. പക്ഷെ അടിപൊളിയാണ് ആ സീക്വൻസും, പൊളിയാണ് കേട്ടോ. കാണുമ്പോ നമ്മുടെ ട്രെയിലറിനകത്ത് കാണുന്ന കേട്ടോ സുഖം. ഇച്ചിരി ലെങ്തി ആണ് ആ ഷോർട്ട് മൊത്തം. പിന്നെ ആക്ഷൻ സീൻസില് ഞാൻ പറയുവാണെങ്കില് എനിക്ക് ഒരാളുടെ അഭിനയം ഭയങ്കരമായിട്ട് അഭിനയമല്ല ആക്ഷൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ പറയില്ല. അതാണ് അതിനകത്ത് ഇതിനകത്ത് ഒരു മേജർ പഞ്ച് ഒരെണ്ണം കൂടെ എന്ന് പറയാൻ നമുക്ക്. ആ സീൻ കാണുമ്പോൾ ഗൂസ്ബംസ് എന്തായാലും വരും. എന്തായാലും ഒരു സംഭവമായിരുന്നു അത്, ഭയങ്കര അൺഎക്സ്പെക്ടഡ്ലി വരുന്നത്. നമ്മള് വിചാരിച്ചു എന്തോ ഉണ്ട്, പക്ഷെ ഇങ്ങനെ ടേൺ ഔട്ട് ആയിട്ട് വരും നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇതുപോലെ നാലഞ്ചെണ്ണം ഉണ്ട്, പക്ഷെ ഇത് ഈ മെൻഷൻ ചെയ്തത് ഏറ്റവും അടിപൊളിയാണ്. അത് കൂടുതൽ പറയാൻ പറ്റത്തില്ല, എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ തന്നെ അത്. പിന്നെ അഫ്കോഴ്സ് നമുക്കറിയാം കുറെ നമ്മള് നേരത്തെ കുറെ സോങ്സും കാര്യങ്ങളൊക്കെ കണ്ടു. അത് കറക്റ്റ് ആയിട്ട് കറക്റ്റ് സീൻസില് അത് ബാക്ക്ഗ്രൗണ്ടില് നമ്മൾ കാണുമ്പോഴാണ് പിന്നെ നമുക്ക് അത് ലിങ്ക് ചെയ്യാൻ ക്ലിയർ ആവുന്ന ആ പാട്ടുകളുടെ മീനിങ്. പാത്താല പാത്താല സോങ് ആണെങ്കിലും പിന്നെ നമ്മുടെ പൊറുക്കാണ്ട സിംഗമിലെ പാട്ടാണെങ്കിലും ആ ഭയങ്കര ഇമോഷണൽ സോങ് ആണ്. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ സോങ് ആണ്. നമ്മള് മൊത്തം ആ സീൻസിന്റെ കൂട്ടത്തിൽ കാണുമ്പോ പിന്നെ ഞാൻ ചോദിച്ച വേസ്റ്റഡ് പാട്ട് മൂവിനകത്ത് ഉണ്ടാവില്ല, അത് അല്ലാണ്ട് എന്തെങ്കിലും കാര്യമായിരിക്കും. പക്ഷെ അതും ഉണ്ട്, അതും ആ സ്റ്റോറി ലൈനായിട്ട് പോകുന്ന തരത്തിൽ തന്നെയാണ്. ഇതിപ്പോ മൂവിയുടെ പ്രശ്നം എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞാൻ ഇരുന്ന് കണ്ടു കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ അശ്വിൻ കേട്ടൊരു സ്പോയിലർ കൊടുക്കുന്ന പോലെ റെക്കോർഡ് ചെയ്യാൻ, പക്ഷെ അത് ഡാർക്ക് ആയതുകൊണ്ടൊന്നും റിയാക്ഷൻ ഒന്നും കിട്ടിയില്ല. അടിപൊളി സിനിമയാണ്, കണ്ടിരിക്കണം. പ്ലീസ് മസ്റ്റ് വാച്ച് വിക്രം ഈസ് എ മസ്റ്റ് വാച്ച് മൂവി. അതും തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ബെറ്റർ ആവാതെ. സൗണ്ട് എഫക്ട്സും കാര്യങ്ങളും സ്ക്രീനിൽ നമ്മൾ കാണുമ്പോ ഉണ്ടല്ലോ, അതൊരു വേറെ ലെവൽ. വിത്ത് ഓൾ ദോസ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആൻഡ് എവറിഥിങ് അടിപൊളി. എന്ന് വെച്ചാ ഒരു ഒരു വേറൊരു നമുക്കിത് കെ ജി എഫ് എന്നും കെ ജി എഫ് ആയി അതിന്റെ ആക്ഷൻ സീൻസ് ആയി കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇത് ദിസ് ഈസ് എ ഡിഫറെന്റ് ബോയ്, ദിസ് ഈസ് വെരി ഡിഫറെന്റ് ബോയ് അല്ലേ. കാരണമുണ്ട്, അതിന് കാരണമുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ അതിനൊരു ഒരു ഐഡിയോളജി ഉണ്ട് അവർക്ക് അതിന് വേണ്ടി വരാനായിട്ടുള്ള ഒരു പോരാട്ടം. ഒരു സ്പെസിഫിക് റീസൺ ഉണ്ട്. അത് ഇപ്പൊ നമ്മുടെ കമ്മ്യൂണിറ്റിയിലും സൊസൈറ്റിയിലും നടക്കുന്ന ഒരു ഫാക്ടറിനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. രണ്ടു മൂന്ന് കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഡ്രഗ്സിനകത്തുണ്ട്, കറപ്റ്റഡ് ഗവൺമെന്റിനെ പറ്റിയുണ്ട്, പിന്നെന്തായിരുന്നു കുറച്ച് കാര്യങ്ങളൊക്കെ റിലേറ്റഡ് ആയിട്ട് നമ്മൾ കറന്റ് സൊസൈറ്റിയിൽ നടക്കുന്ന കുറച്ച് ഇഷ്യൂസിനെ അത് കാണിക്കുന്നുണ്ട്. അതിപ്പം അതിന് തുരുത്തില്ലെങ്കിൽ ഇനിയും അത് ഭാവിയിലേക്ക് ഒരു പ്രശ്നമായി തീരും എന്നുള്ള ഒരു കാരണം കൂടെ കാണിക്കുന്നുണ്ട്. പിന്നെ ദർ ഈസ് ഇമോഷണൽ അറ്റാച്ച്മെന്റ് വിത്ത് എവറിഥിങ് ലൈക്ക് ഇവര് ഇറങ്ങിത്തിരിക്കുന്നതിനും കുറച്ച് കാരണങ്ങളുണ്ട്, ഇമോഷണലി കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്ക്രിപ്റ്റില് എല്ലാവർക്കും ഈക്വലി, അതായത് ഇന്ന് കുറെ കാസ്റ്റ് ഉണ്ട്, അപ്പൊ നമുക്ക് എല്ലാവർക്കും ഫോക്കസ് ചെയ്തിട്ട് എല്ലാ ഷോർട്സിലും ഓരോരോ പുതിയ എൻട്രി ആണ്. മൂവി വരെ ഇന്ന ആളുടെ ക്യാരക്ടർ ഇതാണ്, ഇത്രയും സ്ക്രീൻ പ്ലേ ഉണ്ട്, സ്ക്രീൻ ഷെയർ ചെയ്യാനുണ്ട്. അപ്പൊ അതെല്ലാം കണ്ടിന്യൂസ്ലി ഒരേ ഒരു ഫ്ലോയിലാണ് പോയിരിക്കുന്നത്. ഇത് പിന്നെ ഇതിനകത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഒരു കാര്യം എന്തായാലും ആസ് ആദ്യം പറഞ്ഞ പോലെ തന്നെ സൂര്യ അത് ആ ഒരു ലുക്ക് എന്റെ പൊന്നെ പറയാൻ പറ്റത്തില്ല. എനിക്ക് മെയിനായി ഇഷ്ടപ്പെട്ട ലുക്കാണ് ഒന്ന് നമ്മുടെ വിജയ് സേതുപതിയുടെ, പിന്നെ അതല്ലാതെ സൂര്യയുടെ എന്റെ പൊന്നെ ഒരു വെറൈറ്റി ആയ വേറൊരു ലുക്കാണ്. അത് പോർട്രേറ്റ് ചെയ്ത് വന്നേക്കുന്ന രീതിയാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഡാർക്കും അതൊരു അടുത്ത തീപ്പൊരിക്കുള്ള ഒരു ഐറ്റം ഇട്ട് തന്നിട്ട് വിക്രം
വിക്രം 3 അതിന്റെ സീക്വൽ പാർട്ടിന് വേണ്ടിയിട്ട് നമ്മള് വെയിറ്റിംഗ് ആയിരിക്കും. അതാണ് ഞാൻ അതിൽ തീപ്പൊലി തന്നേക്കുന്നത്. അപ്പം ഇനി ആകാംക്ഷയ്ക്ക് വകയുണ്ട്. പിന്നെ ഞാൻ ഇതിപ്പോ ഓവറോൾ ഒന്ന് വൈൻഡ് അപ്പ് ചെയ്യുവാണെങ്കിൽ എന്തൊക്കെ ക്രെഡിറ്റ്സ് കൊടുക്കുവാണെങ്കിൽ പറയുവാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം. ഓഫ്കോഴ്സ് ആദ്യം പറയുവാണെങ്കിൽ കാസ്റ്റ് തന്നെയാണ്, ദെൻ എഡിറ്റിംഗ് സെഷൻ, സിനിമാറ്റോഗ്രാഫി, പിന്നെ ക്യാമറ ഗിരീഷ് ഗംഗാധരന്റെ സിനിമാറ്റോഗ്രാഫി, അത് പിന്നെ അതുപോലെ തന്നെ പെർഫോമൻസും, സ്റ്റണ്ട് മാസ്റ്റർ അൻബാരവിന്റെ കാര്യം പറയുവാണെങ്കിൽ പോലും എല്ലാവരും ടോപ്പ് നോച്ച് എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. എല്ലാം പൊളിയാണ്. പൊളി ബോറാവുന്നില്ല എന്തായാലും, അത് ഉറപ്പാ. ഇത് അറ്റ്ലീസ്റ്റ് വി കാൻ വാച്ച് ഇറ്റ് ട്വൈസ്. ആദ്യം നമ്മളിത് കാണാൻ വേണ്ടി, ത്രില്ലർ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിട്ട്, സെക്കൻഡ് നമുക്ക് ഒന്നും കൂടി ഊട്ടി ഇതങ്ങ് കാണാൻ വേണ്ടി. ആദ്യം നമ്മള് സ്റ്റോറി ഫോക്കസ് ചെയ്യും, പിന്നെ അത് കഴിഞ്ഞ് എന്റർടൈൻമെന്റിന് വേണ്ടി കാണാൻ പറ്റും. ഞാൻ എന്തായാലും പോകുന്നുണ്ട് ഈ സൺഡേ, ഞാൻ വീണ്ടും എന്റെ കൂട്ടുകാരോട് പോവാണ്. അപ്പൊ അത് യെസ്. അപ്പം സോ ഫൈനലി ദിസ് ഈസ് ദ ലാസ്റ്റ് തിങ് ദാറ്റ് വി വാണ്ട് ടു സേ. ആദ്യം റേറ്റിംഗ് എന്താ കൊടുക്കാൻ പോകുന്നത്? Like in my opinion, ഞാൻ ഇതിന് മൂവിന്റെ റേറ്റിംഗ് കൊടുക്കുവാണെങ്കിൽ ഐ വിൽ ഗിവ് ഇറ്റ് ലൈക്ക് 4.5. എന്തിനാണ് അര കുറച്ചെന്ന് ചോദിച്ചാൽ ഇനി കുറച്ചും കൂടെ കാണാനുണ്ട്. അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നത് 4.5 + 0.4. ദീസ് 4.4 എന്ന് വെച്ചാൽ നമുക്ക് ഞാൻ കൊടുക്കുന്നത് വിജയ് സേതുപതിയുടെ ലുക്കിന് വേണ്ടിയാണ്. ഇത്തെ പൊന്നെ ആ നെഗറ്റീവ് റോള് പൊളിച്ചിരിക്കുകയാണ്. സ്പോയിലേഴ്സ് ഒന്നും തരുന്നില്ല, അത് കണ്ടിരിക്കണം. ഓക്കെ, അപ്പൊ എം ഐ ഓപ്പൺ ഇറ്റ് 4.5. അക്കോർഡിംഗ് ടു ഹിം ഇറ്റ്സ് ലൈക്ക് 4.9. ഓക്കെ, സോ യാ 4.9 ഞാനും വന്ന ഓക്കെ ആണ്. 4.9 ഡിസേർവ്. സോ ഐ ഹോപ്പ് യു ആൾ ലൈക്ക് അവർ റിവ്യൂ ടു ദിസ് മൂവി. വിക്രം എന്നൊരു മൂവിയുടെ റിവ്യൂ ചെയ്യാൻ പറ്റുന്ന ഞങ്ങൾ തന്നെ അഭിമാനിക്കുന്നു. ഞങ്ങൾ പ്ലീസ് പ്ലീസ് ഗോ ആൻഡ് വാച്ച്. ഇനിയും കാണാം അല്ലെ, തുടങ്ങിയതേ ഉള്ളൂ മൂവ്. ലൈക്ക് ഫ്രൈഡേ, ഇനി സാറ്റർഡേ വീക്കെൻഡ്സ് ആവുമ്പോഴാണ് ആൾക്കാർ തിക്കും തിരിച്ചും. ദിസ് ഈസ് വെരി വർത്ത് ഇറ്റ്. കണ്ടിരിക്കണം. നമ്മൾ ആ ഒറ്റ ഹൈപ്പ് ഒട്ടും വേസ്റ്റ് ആവില്ല. ഗോ ആൻഡ് വാച്ച് ദിസ് മൂവി. സൂൺ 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 ബുക്ക് യുവർ ടിക്കറ്റ്സ്. ബുക്ക് മൈ ഷോയിലൊക്കെ അവൈലബിൾ ആണ്.